നമസ്കാരം, ന്യൂസ് അറ്റ് വൺ തുടങ്ങുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ഒഖി ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ലത്തീൻ സഭ ഹൈക്കോടതിയിലേക്ക് ഹെബിയസ് കോർപ്പസ് ഹർജി നൽകും. തെരച്ചിൽ 16-ാം ദിവസവും തുടരുന്നു. ഒഖി ദുരന്തം രാജ്യസഭ ചർച്ച ചെയ്യണമെന്ന് വെങ്കയ്യ നായിഡു. മൊബൈൽ അടക്കമുള്ള സേവനങ്ങൾ ആധാറുമായി ബന്ധിപ്പിക്കാൻ 31 വരെ സമയം. ബാങ്ക് അക്കൗണ്ട്, പാൻ കാർഡ് ബന്ധിപ്പിക്കലും 31 വരെ നീട്ടി. ഇടക്കാല ഉത്തരവ് സുപ്രീംകോടതി. ഭരണഘടനാ ബെഞ്ചിന്റേത്. ദേശീയ സുരക്ഷയെ വരെ വെല്ലുവിളിച്ച് പി വി അൻവർ എം എൽ എ. തന്ത്രപ്രധാന മേഖലയിൽ നിർമ്മിച്ച കെട്ടിട സമുച്ചയം പൊളിച്ചു മാറ്റണമെന്ന നിർദ്ദേശം പാലിച്ചില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം. നിലപാട് കടുപ്പിച്ച് ബി ഡി ജെ എസ്. എൻ ഡി എയിൽ നിന്ന് സ്ഥാനങ്ങൾ ഏറ്റെടുക്കില്ലെന്ന് തുഷാർ വെള്ളാപ്പള്ളി. യു ഡി എഫിനോടോ എൽ ഡി എഫിനോടോ വിരോധമില്ലെന്നും തുഷാർ. ഐ എസ് എല്ലിൽ ആദ്യ ജയത്തിനായി കേരള ബ്ലാസ്റ്റേഴ്സ്. എതിരാളികൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. മത്സരം രാത്രി 8 കൊച്ചിയിൽ. ഉറ്റവരെ കാത്ത് തീരം. ഓഖി ദുരന്തത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനാസ്ഥയ്ക്കെതിരെ ലത്തീൻ രൂപത ഹൈക്കോടതിയിലേക്ക്. ഇനിയും തിരിച്ചെത്താനുള്ള മത്സ്യത്തൊഴിലാളികളുടെ കൃത്യമായ കണക്ക് പോലും സർക്കാർ ശേഖരിക്കുന്നില്ലെന്ന് വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. കേന്ദ്ര സർക്കാരിനാണ് ഗുരുതര വീഴ്ച പറ്റിയതെന്ന് മന്ത്രി ജി സുധാകരൻ ആരോപിച്ചു. ഓഖി ദുരന്തത്തിൽ കാണാതായ മത്സ്യത്തൊഴിലാളികളെക്കുറിച്ചുള്ള കണക്കിൽ സർക്കാരും സഭയും ഇപ്പോഴും രണ്ടു തട്ടിലാണ്. ദുരന്തത്തെ ലഘൂകരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് സഭയുടെ ആരോപണം. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രം കടലിൽ പോയ 177 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് പോലീസിന്റെ കണക്ക്. പക്ഷേ തിരുവനന്തപുരത്ത് നിന്നും പോയവരിൽ 242 പേർ മടങ്ങിയെത്തിയിട്ടില്ലെന്നാണ് സഭ പറയുന്നത്. കൊച്ചിയിൽ നിന്നും 119 പേരെയും കാണാതായിട്ടുണ്ടെന്ന് വീടുകൾ തോറും സന്ദർശിച്ച് സഭ തയ്യാറാക്കിയ പട്ടികയിൽ പറയുന്നു. പേരുകളുൾപ്പെടെ സർക്കാരിന് വിവരം കൈമാറിയിട്ടും കണക്കുകളുടെ കാര്യത്തിൽ പോലും വ്യക്തത ഉണ്ടാക്കുന്നില്ലെന്നാണ് സഭയുടെ ആരോപണം. ഈ രേഖകൾ വെച്ച് ഹെബിയസ് കോർപ്പസ് കേസ് തന്നെ ഹൈക്കോടതിയിൽ മൂവ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കാരണം വളരെ വളരെ അലക്ഷ്യമായൊരു സമീപനമാണ് വളരെ രേഖാമൂലം കൊടുത്ത രേഖകളോടും സ്വീകരിച്ചു കാണുന്നത്. ദുരന്തത്തിൽപ്പെട്ടവർ ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിൽ എത്താൻ സാധ്യതയുള്ളതിനാൽ കേന്ദ്ര സർക്കാർ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹായം തേടണമെന്നും ലത്തീൻ സഭ ആവശ്യപ്പെടുന്നു. അതേസമയം ദുരന്തം മുൻകൂട്ടി അറിയിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനാണ് വീഴ്ച സംഭവിച്ചെന്ന് മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. ഇലക്ട്രോണിക് മെസ്സേജ് അയച്ചല്ലോ ഓരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക്. എന്റെ സിഎമ്മിനെ വിളിക്കാൻ, ഈ സിഎം അല്ല നാളെ വേറൊരു സിഎം ആവട്ടെ, സിഎമ്മിനെ വിളിക്കണം, വിളിക്കത്തില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് പറഞ്ഞിട്ടില്ല. സംയുക്ത സേനയുടെയും മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കേരള ലക്ഷദ്വീപ് തീരത്ത് 16 കപ്പലുകളാണ് പരിശോധന നടത്തുന്നത്. കാറ്റിന്റെ ഗതിയനുസരിച്ച് വടക്കൻ ജില്ലകളിലാണ് പരിശോധന പുരോഗമിക്കുന്നതെന്ന് ഫിഷറീസ് ഉദ്യോഗസ്ഥരും അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. ഒഖി ചുഴലിക്കാറ്റിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഫിഷറീസ് വകുപ്പിന്റെയും തീരദേശ സേനയുടെയും ഓരോ ബോട്ടുകൾ വീതമാണ് ഇപ്പോൾ കോഴിക്കോട്ട് തെരച്ചിൽ നടത്തുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ 2 ചെറുവള്ളങ്ങളും തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. ശക്തമായ അടിയൊഴുക്കും മൂടൽമഞ്ഞും കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറംകടലിൽ മത്സ്യത്തൊഴിലാളികൾ കണ്ടതായി പറയുന്ന മൃതദേഹങ്ങൾ മുഴുവൻ കരയ്ക്കെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി തലശ്ശേരിയിലേക്കും കൊയിലാണ്ടിയിലേക്കും തെരച്ചിൽ വ്യാപിപ്പിച്ചാൽ മാത്രമേ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധ്യതയുള്ളൂ എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇതിന് വ്യാപകമായി ചെറുവള്ളങ്ങളും ഉപയോഗിക്കേണ്ടതുണ്ട്. ആ ഭാഗങ്ങളിൽ നിന്ന് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റോ മറ്റോ വള്ളങ്ങളോ ബോട്ടുകളോ കൂടുതലും വള്ളങ്ങൾ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിലാണ് വളരെ അത്യാവശ്യമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നെങ്കിലും ഇന്നും തെരച്ചിലിന് പോയത് 2 ചെറുവള്ളങ്ങൾ മാത്രമാണ്. കോഴിക്കോട് തീരത്ത് നിന്ന് ലഭിച്ച 19 മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. തിരിച്ചറിയൽ അടയാളങ്ങളുടെ ചിത്രമെടുത്ത് തിരുവനന്തപുരത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് കലക്ടർ പറഞ്ഞു. ഡി എൻ എ പരിശോധന പൂർത്തിയാക്കാൻ 3 മുതൽ 5 ദിവസം വരെ സമയമെടുക്കും. ഇതുകൂടി പൂർത്തിയായാൽ മാത്രമേ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കൂ എന്നാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് കോഴിക്കോട്. പടയൊരുക്കും സമ്മേളനത്തിൽ നിന്ന് വി എം സുധീരൻ വിട്ടുനിന്നത് ഓഖി ദുരന്തത്തിനിടെ പരിപാടി നടത്തിയതിനാലെന്ന് സൂചന. ദുഃഖത്തിന്റെ അന്തരീക്ഷം നിലനിൽക്കെ സമ്മേളനം മാറ്റണമെന്നായിരുന്നു കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കടക്കം ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. എന്നാൽ പരസ്യ ചർച്ചയ്ക്കില്ലെന്നാണ് സുധീരന്റെ പ്രതികരണം. ചുഴലിക്കാറ്റിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്താനുണ്ട്. മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പടയൊരുക്കം സമാപന സമ്മേളനം ഇപ്പോൾ വേണ്ട. സങ്കടാവസ്ഥ മാറിയിട്ട് സമ്മേളനം നടത്താം. രാഹുൽ ഗാന്ധി ദുരിതബാധിതരെ സന്ദർശിക്കുന്ന പരിപാടി മാത്രമാക്കുന്നതാണ് ഉചിതം. ഇതായിരുന്നു കോൺഗ്രസിൽ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവരുടെ അഭിപ്രായമെന്നാണ് അറിയുന്നത്. പക്ഷേ ആഘോഷങ്ങൾ പരമാവധി ഒഴിവാക്കി പടയൊരുക്കം സമ്മേളനം നടത്താനായിരുന്നു യു ഡി എഫ് തീരുമാനം. ഈ സാഹചര്യത്തിലാണ്
കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിൽ നിന്ന് വി എം സുധീരൻ വിട്ടുനിന്നത്. ഓഖി ദുരന്തത്തിന്റെ ദുഃഖാവസ്ഥ നിലനിൽക്കുമ്പോൾ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പ്രയാസമുണ്ടെന്ന് അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചെന്നാണ് വിവരം. പരസ്യമായ ഒരു ചർച്ചയ്ക്ക് ഞാനിപ്പോൾ മുതിരുന്നില്ല. എന്തുകൊണ്ട് ഞാൻ പങ്കെടുത്തില്ല എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. തിങ്കളാഴ്ചത്തെ കെ പി സി യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാകാനിടയുണ്ട്. അതേസമയം പടയൊരുക്കം യാത്രയോടെ യു ഡി എഫ് ശക്തിപ്പെട്ടെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായ ജനപിന്തുണ തിരിച്ചുപിടിക്കാനായെന്നുമാണ് മുന്നണി വിലയിരുത്തൽ. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി, തിരുവനന്തപുരം. വിവിധ സേവനങ്ങൾ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി സുപ്രീംകോടതി അടുത്ത വർഷം മാർച്ച് 31 വരെ നീട്ടി. ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഇടക്കാല ഉത്തരവ്. കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരുകളോ ഇക്കാലയളവിൽ സേവനങ്ങൾക്ക് ആധാർ നിർബന്ധമാക്കരുതെന്ന് ഉത്തരവിൽ പറയുന്നു. പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങാൻ ഈ കാലയളവിൽ ആധാർ നിർബന്ധമാവില്ല. എന്നാൽ ആധാറിന് അപേക്ഷിച്ചതിന്റെ വിവരങ്ങൾ ഉപഭോക്താവ് ബാങ്കിന് നൽകണം. മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധിയും മാർച്ച് 31 വരെ നീട്ടി. സേവനങ്ങൾക്ക് ആധാർ നിർബന്ധമാക്കിയത് ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികളിലാണ് സുപ്രീംകോടതിയുടെ ഇടക്കാല ഉത്തരവ്. കേസിൽ ജനുവരി 10 അന്തിമവാദം കേൾക്കും. എൻ ഡി എ വിടുമെന്ന ശക്തമായ സൂചനയുമായി ബി ഡി ജെ എസ്. ഇടത് വലത് മുന്നണികളോട് ഐത്തമില്ലെന്നും വാഗ്ദാനം ചെയ്ത പദവികൾ ബി ജെ പി നേതൃത്വം നൽകിയില്ലെന്നും ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി കോഴിക്കോട് പറഞ്ഞു. രാഷ്ട്രീയ മോഹവുമായി എൻ ഡി എയിൽ ചേക്കേറിയ ബി ഡി ജെ എസിന് കിട്ടിയത് അവഗണന മാത്രം. ബോർഡ് കോർപ്പറേഷനുകളിൽ വാഗ്ദാനം ചെയ്ത പ്രാതിനിധ്യങ്ങളൊന്നും കിട്ടിയില്ല. ഇനിയും കടിച്ചു തൂങ്ങേണ്ടതില്ലെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. മുന്നണി മാറ്റമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാകുമ്പോൾ മുഖം തിരിക്കാനാവില്ലെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത്. ഞങ്ങൾക്ക് ആരോടും ഒരു വിരോധവുമില്ല. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുവും സ്ഥിരമായ മിത്രവും ഇല്ലല്ലോ. ബി ഡി ജെ എസ് സംബന്ധിച്ചുള്ള ഞങ്ങൾ ഒരു അവിടെ തരുന്ന ഒരു പോസ്റ്റുകളും എടുക്കണ്ട എന്നാണ് ബി ഡി ജെ എസിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. അത് ഇനി വരുന്ന എന്തെങ്കിലും പോസ്റ്റ് തന്നാൽ തന്നെ എടുക്കാൻ ഉദ്ദേശമില്ല. വേങ്ങര ഉപതെരഞ്ഞെടുപ്പിൽ ഇടഞ്ഞു നിന്ന ബി ഡി ജെ എസിനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇടപെട്ടാണ് അനുനയിപ്പിച്ചത്. 15 ദിവസത്തിനുള്ളിൽ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന അന്നത്തെ ഉറപ്പ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ജലരേഖയായി. കെ എം മാണിയെയും വീരേന്ദ്രകുമാറിനെയും ഒക്കെ ഇടതുമുന്നണിക്കൊപ്പം കൂട്ടാൻ സി പി എം മുൻകൈയെടുക്കുമ്പോൾ ആ വാതിലിലൂടെ അകത്തു കടക്കാനാകുമോ എന്നാണ് ബി ഡി ജെ എസ് നോക്കുന്നത്. ബി ജെ പിയെ വിമർശിച്ച് സർക്കാർ നയങ്ങളെ പുകഴ്ത്തി വെള്ളാപ്പള്ളി നീങ്ങുന്നതിന്റെ സൂചനയും മറ്റൊന്നല്ല. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്. കേരള കോൺഗ്രസ് മഹാസമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം വൈകിട്ട് നടക്കും. ജനകീയ വിഷയങ്ങളിൽ സമ്മർദ്ദശക്തിയാകാനാണ് പാർട്ടിയുടെ ശ്രമമെന്നും യോജിക്കുന്നവരുമായി സഖ്യമുണ്ടാക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. സമദൂരമെന്ന ചരൾക്കുന്ന് പ്രഖ്യാപനത്തിന് 1.5 വർഷത്തിന് ശേഷം നടക്കുന്ന മഹാസമ്മേളനം മുന്നണി പ്രവേശനത്തിന്റെ ദിശ നിർണ്ണയിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പാർട്ടിക്കുള്ളിൽ ഏകാഭിപ്രായം ഉണ്ടാകാത്തതിനാൽ മുന്നണി പ്രഖ്യാപനം മാറ്റി ശക്തി പ്രകടനമാക്കി. 100,000 പേരെ പങ്കെടുപ്പിച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിലൂടെ മുന്നണികൾക്ക് മുന്നിൽ സമ്മർദ്ദശക്തിയാകാനാണ് പാർട്ടിയുടെ ശ്രമം. ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവിടെയാണ് ബാർഗനിങ്, അത് കൈകാര്യം ചെയ്യാൻ കഴിയുമോ, അതിന് പരിഹാരം കാണുവാൻ കഴിയും, അതാണ് പ്രധാനം. വലിയ പ്രകടനം ഒഴിവാക്കി മേഖല തിരിച്ചുള്ള ചെറിയ പ്രകടനങ്ങളാണ് പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നത്. പി ജെ ജോസഫ് അധ്യക്ഷനും കെ എം മാണി ഉദ്ഘാടകനുമായ പൊതുസമ്മേളനത്തിന്റെ മുഴുവൻ ഒരുക്കങ്ങളും ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. വേദിയിൽ പാർട്ടി എംഎൽഎമാരുടെയും എംപിമാരുടെയും ചിത്രങ്ങളാണ് പതിപ്പിച്ചിരിക്കുന്നത്. നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ മുന്നണി പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ നടക്കുമെന്നാണ് കരുതുന്നത്. തുടർന്ന് പാർട്ടി തലത്തിൽ വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്ന ഒരു ധാരണയും തീരുമാനമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ സമ്മേളനം വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ കാര്യത്തിൽ ഞങ്ങൾ എല്ലാവരും നിൽക്കുക. മുന്നണി പ്രവേശനം സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകില്ലെങ്കിലും ഏത് മുന്നണിയോടാണ് ചായ്വ് എന്ന നേതാക്കൾ നിലപാടറിയിക്കും എന്നാണ് പ്രവർത്തകരുടെ പ്രതീക്ഷ. പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്നും എസ് അജിത് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്. നിയമലംഘനം തുടർന്ന് പി വി അൻവർ എം എൽ എ. ദേശീയ സുരക്ഷയെ തന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ് പി വി അൻവർ. ആലുവ എടത്തലയിൽ നാവികസേനയുടെ ആയുധ സംഭരണശാലയ്ക്ക് സമീപം നിർമ്മിച്ച കെട്ടിട സമുച്ചയം പൊളിച്ചു മാറ്റണമെന്ന നിർദ്ദേശത്തിന് ഇനിയും പ്രതികരണമില്ല. അതീവ തന്ത്രപ്രധാന മേഖലയിൽ പഞ്ചായത്തിന്റെ പോലും അനുമതിയില്ലാതെയാണ് എം എൽ എ ഡയറക്ടറായ കമ്പനി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ കമ്പനി കരിമ്പട്ടികയിലുമാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം. എടത്തല വില്ലേജിലെ പൂക്കാട്ടുപടിയിൽ പി വി അൻവർ ഡയറക്ടറായ പി വി റിയൽറ്റേഴ്സ് എന്ന കമ്പനിയുടെ പേരിലുള്ള ഭൂമിയിലാണ് 3 ലക്ഷം ചതുരശ്രടിയിൽ ഈ 7 നില കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആലുവ ഈസ്റ്റ് വില്ലേജിലെ 351, 352 എന്നീ സർവേ നമ്പറുകളിലായാണ് 11.55 ഏക്കർ വിസ്തൃതിയുള്ള ഭൂമിയുടെ കിടപ്പ്. ജോയ് മാത്യു എന്നയാളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമി 2006 പി വി അൻവറിന്റെ കയ്യിലെത്തുന്നത്. നാവികസേന ആയുധ സംഭരണശാലയ്ക്കും സേനയുടെ തന്നെ വയർലെസ് ഡിപ്പോയ്ക്കും തൊട്ടടുത്ത്. ദേശീയ സുരക്ഷയ്ക്ക് വെല്ലുവിളിയാകും വിധം കെട്ടിടം നിർമ്മിച്ചപ്പോൾ നാവികസേന നോട്ടീസ് നൽകി. ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിലും നിർമ്മാണം തടയാൻ നിർദ്ദേശം നൽകി.
മൂന്ന് നിലകളൊഴികെ ബാക്കി പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പി വി എൻവർ എം എൽ എ അനങ്ങിയിട്ടില്ല. ഇത് കെട്ടിക്കഴിഞ്ഞ ഉടനെ നേവൽ അതോറിറ്റീസ് വന്നിട്ട് ഇതിൻ്റെ മൂന്ന് ഫ്ലോറ് പൊളിച്ചു കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ രണ്ടുമൂന്ന് കൊല്ലമായിട്ട് അവർ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ അത് പൊളിക്കുന്നില്ല. ഇത്രയും തന്ത്രപ്രധാനമായ സ്ഥലത്ത് ബഹുനില കെട്ടിടം എങ്ങനെ നിർമ്മിച്ചു എന്നത് ദുരൂഹമാണ്. അനധികൃത നിർമ്മാണത്തിന് പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നില്ലെന്ന് സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം. രാജ്യസുരക്ഷയുടെ പ്രശ്നമായതുകൊണ്ട് പഞ്ചായത്ത് പെർമിഷൻ കൊടുക്കണമെങ്കിൽ ആദ്യം ഇവരോട് ചോദിക്കും, NOC ചോദിക്കും, എന്നിട്ടാണ് കൊടുക്കുക. അപ്പൊ ഇവിടുന്ന് പെർമിഷനുള്ള ആപ്ലിക്കേഷൻ ഒന്നും കൊടുത്തിട്ട് ഇവര് അനധികൃതമായിട്ട് പണിതായിരിക്കുള്ളൂ, രേഖകളൊന്നും ഇല്ലാണ്ട്. ദേശീയ സുരക്ഷയെ ചോദ്യം ചെയ്യും വിധം നിർമ്മിച്ച കെട്ടിടം ഇതിനിടെ വാടകയ്ക്ക് നൽകാനും പി വി അൻവർ ശ്രമിച്ചു. ഒരു ഇന്റർനാഷണൽ സ്കൂളിനായി കെട്ടിടം നൽകിയെങ്കിലും നാവികസേന ഇടപെട്ട് അതും തടഞ്ഞു. നാവികസേനയുടെ ഇടപെടലിനെതിരെ കമ്പനി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷയെ പോലും MLA വെല്ലുവിളിക്കുകയാണ്. അതീവ തന്ത്രപ്രധാന മേഖലയിൽ ഇത്തരമൊരു കെട്ടിടം നിന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് ഒരു ജനപ്രതിനിധിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടോ? വൈശാഖാരിനൊപ്പം ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്. ചരക്കു സേവന നികുതി നടത്തിപ്പിലെ പാളിച്ചയുടെ പേരിൽ കേന്ദ്രത്തെ പഴിചാരുന്ന ധനവകുപ്പ് GST പ്രാഥമിക നടപടികളിൽ വീഴ്ച വരുത്തി. നികുതിദായകരുടെ അധികാരം ആർക്കെന്ന് നിശ്ചയിച്ച് കേരളം ഇനിയും വിജ്ഞാപനം ഇറക്കിയിട്ടില്ല. നികുതി വെട്ടിപ്പ് തടയുന്നതിന് ഉദ്യോഗസ്ഥരുടെ അധികാര പരിധി നിശ്ചയിക്കേണ്ടത് പ്രധാനമാണ്. GST രജിസ്ട്രേഷൻ എടുത്ത നികുതിദായകരുടെ ചുമതല കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമായി വിഭജിക്കണമെന്ന് GST നിയമത്തിൽ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരും ഏതാനും സംസ്ഥാനങ്ങളും ഇതു സംബന്ധിച്ച വിജ്ഞാപനം ഇറക്കിയെങ്കിലും കേരളം മെല്ലെപ്പോക്ക് തുടരുകയാണ്. 1.5 കോടിയിൽ താഴെ വിറ്റുവരവുള്ളവരിൽ 90% പേർ സംസ്ഥാന GST കീഴിലും 10% പേർ കേന്ദ്ര GST കീഴിലുമാണെന്ന് ചട്ടങ്ങളിൽ പറയുന്നു. 1.5 കോടിക്ക് മുകളിൽ വിറ്റുവരവുള്ളവരുടെ ചുമതല 50:50 എന്ന അനുപാതത്തിൽ തുല്യമാണ്. എന്നാൽ വിജ്ഞാപനമിറക്കാത്തതിനാൽ ചുമതല കാര്യത്തിൽ ആശയക്കുഴപ്പമാണുള്ളത്. കേന്ദ്രത്തെ ഇക്കാര്യത്തിൽ പഴിപറയാൻ പറ്റില്ല. കാരണം കേന്ദ്രവും സംസ്ഥാനങ്ങളും ഉൾക്കൊള്ളുന്ന, അതിൻ്റെ ധനമന്ത്രിമാരൊക്കെ ഉൾക്കൊള്ളുന്ന GST കൗൺസിലാണ് നടപ്പിലാക്കിയത്. അപ്പോൾ കേന്ദ്രത്തിന് എത്രത്തോളം ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടോ അതേ ഉത്തരവാദിത്വം സ്റ്റേറ്റ് ഗവൺമെന്റിനുണ്ട്. നികുതി വെട്ടിപ്പിനെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് അധികാര പരിധി നിശ്ചയിക്കേണ്ടതുണ്ട്. നികുതിദായകർക്കാകട്ടെ GST സംബന്ധിച്ച കാര്യങ്ങളിൽ സഹായം തേടുന്നതിനും ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ആരെല്ലാമെന്ന് അറിയേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് നികുതി ചോർച്ച തുടരുമ്പോൾ കാര്യങ്ങൾ കലങ്ങിത്തെളിയട്ടെ എന്ന നിലപാടിലാണ് സംസ്ഥാന വാണിജ്യ നികുതി വിഭാഗം. കേന്ദ്രത്തെ പഴിപറഞ്ഞ് കേരളം കാലം കഴിക്കുമ്പോൾ നികുതി വെട്ടിപ്പുകാർക്കത് ചാകരക്കാലമാണ്. കോഴിക്കോട് നിന്ന് സന്ദീപ് തോമസ്, ഏഷ്യാനെറ്റ് ന്യൂസ്. വഴിവിട്ട് മാർക്ക്ദാനം ചെയ്ത അനധികൃത നിയമനം നടത്തിയ VC രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച സമരക്കാർ പോലീസ് വാഹനം ആക്രമിച്ചു. ചില വാർത്തകൾ ചുരുക്കത്തിൽ. ചാലക്കുടി രാജീവ് വധക്കേസിൽ അഭിഭാഷകൻ CP ഉദയഭാനു ഉൾപ്പെടെ 3 പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. 5 പ്രതി ജോണി, 6 പ്രതി രഞ്ജിത്ത് എന്നിവർക്കാണ് ജാമ്യം കിട്ടിയത്. 7 പ്രതിയാണ് ഉദയഭാനു. അന്വേഷണം പുരോഗമിച്ചെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. KM മാണിക്കെതിരായ ബാർ കോഴക്കേസിൽ 1 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാകുമെന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് KM മാണി സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. സർക്കാർ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തി. എന്നാൽ അതൃപ്തിയുടെ കാരണം വ്യക്തമാക്കിയിട്ടില്ല. മുദ്രവച്ച കവറിലാണ് സർക്കാർ റിപ്പോർട്ട് നൽകിയത്. ഹർജി January 17 പരിഗണിക്കും. നടനും രാജ്യസഭാ MPയുമായ സുരേഷ് ഗോപിയെ തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി. 3 ആഴ്ചത്തേക്കാണ് അറസ്റ്റ് തടഞ്ഞത്. അന്വേഷണത്തോട് സഹകരിക്കാൻ സുരേഷ് ഗോപിക്ക് കോടതി നിർദ്ദേശം നൽകി. വ്യാജരേഖകൾ ചമച്ച് പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്തെന്നാണ് കേസ്. എറണാകുളം നഗര മധ്യത്തിലെ വീട്ടിൽ മോഷണം. അർദ്ധരാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറിയ 4 സംഘം കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ആഭരണങ്ങൾ കവർന്നു. രാത്രി 2 മണിയോടെയാണ് സംഭവം. മുഖമൂടി ധരിച്ചെത്തിയ കള്ളന്മാർ 65 വയസ്സ് പ്രായമുള്ള വീട്ടുടമസ്ഥയെ കഴുത്തിൽ കത്തികാട്ടിയ ശേഷം ആഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. ഈ സമയം ഒപ്പമുണ്ടായിരുന്നവരെയും മോഷ്ടാക്കൾ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി. പോലീസ് അന്വേഷണം തുടരുകയാണ്.
ബാങ്ക് ട്രേഡ് യൂണിയൻ മുൻ നേതാവിന്റെ ആത്മഹത്യാ സംഘടനകളുടെ അവഗണന കൊണ്ടെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും. ബാങ്കിംഗ് മേഖലയിലെ അഴിമതിക്കെതിരെ ഏറെ നാൾ പോരാടിയ വി പ്രേമചന്ദ്ര കമ്മത്താണ് ആത്മഹത്യ ചെയ്തത്. അന്ത്യയാത്ര എന്ന പേരിൽ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് സന്ദേശം അയച്ച ശേഷമായിരുന്നു ആത്മഹത്യ. ജോലി വിടുമ്പോഴും എനിക്ക് പ്രശ്നമില്ല, കാരണം എൻ്റെ പുറകെ അവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തു പോകുന്നത്. നാളെ എന്നെയും എൻ്റെ കുടുംബത്തെ അവർ സംരക്ഷിച്ചോളും എന്ന വാഗ്ദാനം അവർ തന്നിട്ടുണ്ടെന്നുള്ള ആ ധൈര്യത്തോടെയാണ്. വലുതായിട്ടൊന്നും അവകാശപ്പെടാനില്ലാതിരുന്നിട്ട് പോലും അദ്ദേഹം അവിടെ ധൈര്യപൂർവ്വം ഇറങ്ങി വന്നത്. പക്ഷേ അതിനൊരു ഒരു മാസത്തെ ദൈർഘ്യം പോലും ഉണ്ടായിരുന്നില്ല ആ വാക്കുകൾക്കും ആ വിശ്വാസത്തിനും. ഒരായുസ് മുഴുവൻ ബാങ്കിങ് രംഗത്തെ അഴിമതിക്കെതിരെ പോരാടിയ വി പ്രേമചന്ദ്ര കമ്മത്തിന്റെ മകന്റെ വാക്കുകളാണിത്. സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് സന്ദേശമയച്ച് പ്രേമചന്ദ്ര കമ്മത്ത് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ബാങ്ക് ട്രേഡ് യൂണിയൻ രംഗത്ത് ആത്മാർത്ഥമായി പ്രവർത്തിച്ചതാണ് താൻ ചെയ്ത തെറ്റെന്നും ആപത്തുകാലത്ത് സഹായിച്ച് സഹകരിക്കേണ്ട ബാധ്യതയുള്ള യൂണിയൻ നേതൃത്വം സഹായിച്ചില്ലെന്നും വഞ്ചിച്ചെന്നുമായിരുന്നു ആത്മഹത്യാ കുറിപ്പ്. അദ്ദേഹം പ്രവർത്തിച്ച ബാങ്കിങ് മേഖലയിലെ ട്രേഡ് യൂണിയനും പിന്നെ പൊതുസമൂഹവും തന്നെയാണ് അദ്ദേഹത്തെ ഏറ്റെടുത്തത്. 1984 ലോകൃഷ്ണ ബാങ്ക് എംപ്ലോയീസ് യൂണിയനിൽ സംഘടനാ പ്രവർത്തനം തുടങ്ങിയ കമ്മത്ത് ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷന്റെ ദേശീയ സമ്മേളനത്തിന്റെ ആഹ്വാനപ്രകാരം ബാങ്കുകളുടെ ആരോഗ്യത്തിനായി പോരാടി. അഴിമതി തുറന്നുകാട്ടിയതിന്റെ പേരിൽ അദ്ദേഹത്തെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അർഹമായ ആനുകൂല്യങ്ങളും നിഷേധിച്ചു. 30 വർഷത്തിലേറെ സർവീസ് ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് 7 ലക്ഷം രൂപ മാത്രമാണ് നഷ്ടപരിഹാരം നൽകിയത്. താൻ പ്രവർത്തിച്ച യൂണിയൻ ഒപ്പം നിന്നില്ലെന്ന ചിന്ത കമ്മത്തിനെ വല്ലാതെ തളർത്തിയിരുന്നുവെന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് കൊച്ചി. സോണിയാഗാന്ധി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് സോണിയാഗാന്ധി മാധ്യമങ്ങളോട് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. 19 വർഷം കോൺഗ്രസിനെ നയിച്ച സോണിയാഗാന്ധി പാർട്ടി അധ്യക്ഷനായി രാഹുൽഗാന്ധി ചുമതലയേൽക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പടിയിറക്കം പ്രഖ്യാപിച്ചത്. ഇതോടെ റായ്ബറേലിയിൽ സോണിയയുടെ പിൻഗാമിയായി പ്രിയങ്കാഗാന്ധി എത്തുമെന്ന ചർച്ചകളും സജീവമായി കഴിഞ്ഞു. നാളെ രാവിലെ അക്ബർ റോഡിലെ ACC ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ രാഹുൽഗാന്ധി കോൺഗ്രസ് അധ്യക്ഷപദം ഏറ്റെടുക്കും. നീലക്കുറിഞ്ഞി വിവാദത്തിൽ മുഖ്യമന്ത്രി വീണ്ടും ഉന്നതതല യോഗം വിളിക്കും. അടുത്ത മാസം ആദ്യമായിരിക്കും യോഗം ചേരുക. KR ഷിബുകുമാർ ചേരുന്നു. വിശദാംശങ്ങളുമായി ഷിബു. നേരത്തെ മന്ത്രിമാരുടെ സംഘം കുറിഞ്ഞി ഉദ്യാനം സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഈ യോഗം വിളിക്കുന്നത്? ശാലിനി, നേരത്തെ മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിന്റെ തീരുമാന പ്രകാരമാണ് മന്ത്രിമാർ അവിടെ സന്ദർശനം നടത്താൻ തീരുമാനിച്ചത്. അവർ കുറിഞ്ഞി ഉദ്യാന പ്രദേശവും അതോടൊപ്പം തന്നെ അവിടുത്തെ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിതല സംഘം ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഉന്നതതല യോഗം വിളിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 3-നോ 4-നോ ആയിരിക്കും യോഗം. നേരത്തെ തന്നെ അവിടെ സന്ദർശനം നടത്തിയപ്പോൾ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആവശ്യം കർഷകരെയും നേരത്തെ തന്നെ അവിടെ ഭൂമിയുള്ള രേഖകളുള്ളവരെയും ഈ ഉദ്യാന പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നൊരാവശ്യമുണ്ട്. അത്തരത്തിലുള്ള കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രിമാർ വ്യക്തമാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് യോഗം ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശരി ശിബു.